നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ടൂൾ ചേഞ്ച് CNC മില്ലിംഗ് മെഷീൻ, അതായത് നമ്മുടെ വെർട്ടിക്കൽ മില്ലിംഗ് മെഷീനിൽ ടൂൾ ചേഞ്ച് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ അതിനായിട്ട് നമ്മളുടെ ATCയിൽ 2-3 ടൂളുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സ്പിൻഡിൽ ഒരു ടൂൾ കിടപ്പുണ്ട്. ഈ ടൂളിനെ വെച്ചിട്ട് ശേഷമാണ് നമുക്ക് അടുത്തൊരു ടൂളിനെ എടുക്കേണ്ടത്. അതിനായി നമ്മൾ ടൂൾ നമ്പർ 1 ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ടൂൾ നമ്പർ 1 ആണ് എടുക്കേണ്ടത്. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് MDI മോഡ് എന്ന് പറയുന്ന മോഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അത് ഫസ്റ്റ് നമ്മൾ MDI മോഡ് ഓൺ ചെയ്യുക. അതിനുശേഷം പ്രോഗ്രാം എന്ന് പറയുന്നൊരു സോഫ്റ്റ് കീ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് MDIയുടെ പേജ് കിട്ടും. ഇതിൽ നമ്മൾ M06 ടൂൾ ചേഞ്ച് ചെയ്യാനുള്ള കമാൻഡ് കൂടെ ടൂൾ നമ്പർ ഏതാണോ അതിൽ T1 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രോഗ്രാം ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്ത് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂൾ ചേഞ്ചിൻ്റെ പ്രോസസ്സിലേക്ക് പോവുകയായി. നമുക്ക് നോക്കാം. അതൊന്ന് സ്ലോ മോഷനിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഡൗൺ ആയി വരുന്നത് Z ആക്സിസ് -113.5 എന്നുള്ള വാല്യൂവിൽ എത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതിൽ ടൂൾ ചേഞ്ച് ചെയ്യുക. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി മെഷീൻ മാനുഫാക്ചേഴ്സ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്, ഈ Z-ൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഓരോ ടൂളും നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്.